ഹലോ, ഇനി നമുക്കൊരു ആനക്കാര്യം പറഞ്ഞാലോ. ആനക്കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യമാണ് അല്ലേ. പലപ്പോഴും നമ്മുടെ ഫ്രണ്ട് സർക്കിളിലും ഫാമിലി സർക്കിളിലും എല്ലാം ഒരുപാട് ആനക്കാര്യങ്ങൾ വരാറുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു എക്സ്പ്രഷനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതെന്താണെന്നല്ലേ, ദ എലഫന്റ് ഇൻ ദ റൂം. ദ എലഫന്റ് ഇൻ ദ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷയം അല്ലെങ്കിൽ ഒരു വസ്തുത, അങ്ങനെ ഒരു സംഗതി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനെക്കുറിച്ച് ചോദിക്കാനോ പറയാനോ ഇനി ചോദിച്ചാൽ ഉത്തരം കിട്ടാനോ ഒന്നും യാതൊരു സ്കോപ്പും ഇല്ല. അങ്ങനെ ഒരു സംഗതിക്കാണ് നമ്മൾ ദ എലഫന്റ് ഇൻ ദ റൂം എന്ന് പറയുന്നത്. കുറച്ചും കൂടെ ക്ലിയർ ആകാനായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. മൈ 35-year-old sister was still unmarried was the big elephant in the room during all the family gatherings. 35 വയസ്സായ എൻ്റെ സഹോദരി എന്തുകൊണ്ട് കല്യാണം കഴിക്കുന്നില്ല എന്നുള്ളത് കുടുംബ സദസ്സുകളിൽ എപ്പോഴും ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് ചോദിക്കാനോ ചോദിച്ചാൽ ഉത്തരം പറയാൻ ഞങ്ങളോ തയ്യാറല്ല. അപ്പോൾ മനസ്സിലായല്ലോ, ദ ബിഗ് എലിഫന്റ് ഇൻ ദ റൂം. ഫോളോ മൈ ചാനൽ ഫോർ മോർ സച്ച് വീഡിയോസ്.